ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിങ്ങനെ എന്താ പറയാ, അശരീരി കേൾക്കണ പോലെ സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, ആരെയും കാണുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. പ്രഭു അവിടെ പോയി. പ്രഭു അല്ലെങ്കിൽ ഓണാക്കിയിരിക്കുന്നാണല്ലോ. ഹരേ കൃഷ്ണ. തിരക്ക് കഴിഞ്ഞില്ല? ഒന്ന് രാവിലത്തെ ഓണം കഴിഞ്ഞിട്ട് വീട്ടില് മക്കളൊക്കെ ഉണ്ടോ? ഹരേ കൃഷ്ണ. സാരില്ല, ചെയ്തോളൂട്ടെ. ഞാൻ ചോദിച്ചോളൂ. ഞാൻ എന്നെ മാത്രം കാണുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ, ആരില്ലാണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഈശോപനിഷത്ത് അല്ലെ, നമ്മളെ ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാണ്. ഈശോപനിഷത്ത് ഒരു മിനിറ്റ്. ചെറുതായിട്ട് ഇൻട്രൊഡക്ഷന്റെ സ്ലൈഡുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഇൻട്രൊഡക്ഷന് ശരിക്കും സ്ലൈഡ് വേറെ ഇല്ല, അതുകൊണ്ട് അത് ഇതിൽ കിട്ടിയില്ലേ. ഇത് ധ്യാന ശ്ലോകമാണ്. ഇതിനു മുന്നേ കുറച്ചും കൂടി ധ്യാന ശ്ലോകത്തിന് മുന്നുണ്ട് നമുക്ക്. അത് ഇതിൽ ഇല്ല സ്ലൈഡ്, ഞാനത് പറഞ്ഞു പോകും കേട്ടോ. സ്ലൈഡ് അത് ചെയ്യാൻ പറ്റുന്നില്ല, PPT ആയിട്ട് എടുക്കും. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഈശോപനിഷത്ത്, നമ്മളെ ബുക്കിന്റെ എന്താണ് ഉപനിഷത്താണ് ഈശോപനിഷത്ത്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോ ഈശോപനിഷത്ത് നമുക്കറിയാം, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണകൃപാമൂർത്തി ശ്രീമതി സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള നമുക്ക് പഠിക്കേണ്ട രീതിയിൽ ആക്കി തന്നിരിക്കുന്നതാണ് ഇത് ഈശോപനിഷത്തും. ശ്രീല പ്രഭുപാദർ
നമുക്ക് പറഞ്ഞിരിക്കുന്നതാണ്. ഈ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. യജുർവേദം 4 വേദങ്ങള് നമ്മൾ പറയാം. ആ 4 വേദത്തില് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് എന്ത് ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. ഈശോപനിഷത്ത്. അപ്പൊ ഈശോപനിഷത്തിന്റെ വേദവിജ്ഞാനത്തിന്റെ അപ്പൊ ഈശോപനിഷത്തിന്റെ കുറിച്ച് പറയാണ്. ധ്യാന ശ്ലോകം ഒരു മിനിറ്റ്. അപ്പൊ ഇതില് പ്രധാനമായിട്ടും 7 വിഷയങ്ങളാണ് ഈശോപനിഷത്തിൽ ചർച്ച ചെയ്യുന്നത്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ജ്ഞാനത്തെ കുറിച്ച്, വിജ്ഞാന സിദ്ധാന്തം, ജ്ഞാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ജീവാത്മാക്കളെ കുറിച്ച് പറയുന്നു. ആത്മീയതമായിട്ടുള്ളതും ഭൗതികവാദവും, ആത്മീയവാദവും ഭൗതികമായിട്ടുള്ള വാദങ്ങൾ, അതിനെക്കുറിച്ച്. പിന്നെ അവ്യക്തിഗതവാദത്തെ പരാജയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭഗവാനെ ഒരു വ്യക്തിയല്ലാതെ അവ്യക്തമായ രൂപത്തിൽ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. ആ വാദത്തെ ഈശോപനിഷത്തില് മന്ത്രത്തിലൂടെ പരാജയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഭക്തി, പരമസത്യത്തെ കുറിച്ച്, ഈശോവാസ്യ തത്വത്തെ കുറിച്ച്, അങ്ങനെ 7 കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്. ഒന്ന് ജ്ഞാനം, ജീവജാലങ്ങള്, പിന്നെ ആത്മീയമായ കാര്യങ്ങള്, ഭൗതികമായ കാര്യങ്ങള്, ഭൗതികവാദം, ആത്മീയതയും ഭൗതികവാദവും, പിന്നെ അവ്യക്തിഗത വാദത്തെ പരാജയപ്പെടുത്തുന്നു. ഭക്തി, പരമസത്യം, ഈശോവാസ്യ തത്വം. 7 കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തൊക്കെയാണ്? ജ്ഞാനം, ജീവജാലങ്ങള്, ആത്മീയതയും ഭൗതികവാദവും, പിന്നെ അവ്യക്തിഗത വാദത്തെ പരാജയപ്പെടുത്തുന്നു, ഭക്തി, പരമസത്യം, ഈശോവാസ്യ തത്വം. ഇങ്ങനെ 7 കാര്യങ്ങളാണ് ഇതില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പൊ വേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് വേദം എന്ന് വെച്ചാൽ എന്താണ്? അറിവ് എന്നാണ് പറയുന്നത് അല്ലെ? വേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പൊ ഈ വേദങ്ങൾ സൃഷ്ടിച്ചത് ആരാണ്? വേദങ്ങൾ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ്. 15ാമത്തെ അധ്യായത്തില് 15ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ടെന്ന്, വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹം അല്ലെ? സർവസ്യ ചാഹം ശ്രീഹൃതി സന്നിവിഷ്ടം മത്തസ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹ. അതായത് ഭഗവാനിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? എല്ലാതും വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാതും വേദങ്ങളിലൂടെയും അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. വേദങ്ങള് ഉണ്ടാക്കിയതും വേദങ്ങള് അറിയുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ? എല്ലാതും ഭഗവാനിലേക്കാണ് എത്തുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളും എവിടേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. ഭഗവാനാണ് ഈ വേദങ്ങളുടെ സൃഷ്ടാവ്. ഭഗവാനാണ് ഈ വേദങ്ങള് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വേദങ്ങൾ എന്താ പറയാ? ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ടാണ് എന്തിനെ പറയുന്നത്? വേദത്തിനെ പറയുന്നത്. കാരണം ഇതിന്റെ സൃഷ്ടാവ് ആരാണ്? രചയിതാവ് നമുക്ക് പറയാം ഭഗവാൻ തന്നെയാണ്. കാരണം ഇത് ഭഗവാൻ വാമൊഴിയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ടാണ് നമ്മൾ എന്തിനെ പറയുന്നത്? വേദത്തിനെ പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഇത് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? വേദം ആദ്യം ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ആർക്കാണ് ആദ്യം? ബ്രഹ്മാവിന്. ആദി കവിയായ ബ്രഹ്മാവിന് ജ്ഞാനം നൽകിയത് ഭഗവാനാണ്. നമ്മൾ ഭാഗവതത്തില് ശ്ലോകത്തിൽ കാണുന്നില്ലേ? അപ്പൊ അതില് എന്താണ്? ഭഗവാൻ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ആർക്കാണ്? ബ്രഹ്മാവിന്. അപ്പൊ അത് വാമൊഴിയായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? പണ്ട് നമ്മള് ഇപ്പൊ പോലത്തെ പുസ്തകത്തിൽ എഴുതി കൊടുക്കുന്നല്ല ചെയ്ത വാമൊഴിയായിട്ട്. അതുകൊണ്ടാണ് ഈ ഭഗവാന്റെ ശബ്ദ അവതാരമായിട്ട് എന്തിനാ പറയുന്നത്? ഇത്തരം വേദങ്ങളെ പറയാൻ കാരണം ഭഗവാന്റെ ശബ്ദരൂപത്തിലുള്ള അവതാരമാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. വേദങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തപ്പോ ആകെ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എന്താ ചെയ്തത്? അതിന് 4ആയിട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വേദം ശരിക്കും ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അത് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തു? വ്യാസമഹർഷിക്ക് പറഞ്ഞു കൊടുത്തു അല്ലെ? വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതുവരെ ഇത് ആകെ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. വ്യാസദേവനും ആര് തന്നെയാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ്. ജ്ഞാനാവതാരമാണ് ആര്? വ്യാസദേവൻ. അങ്ങനെ വ്യാസദേവനപ്പൊ അറിയാല്ലേ, നമ്മള് കലിയുഗത്തിൽ വരുന്ന ജനങ്ങളുടെ പ്രത്യേകതകൾ എന്താണ്, അവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് പഠിക്കാൻ എളുപ്പത്തിനായിട്ട് അത് എന്താക്കി തന്നു? 4ആക്കിയിട്ട് തിരിച്ചു.
4 വേദങ്ങളാക്കിയിട്ട് മാറ്റി. അതുവരെ അത് എങ്ങനെയാണ്? ഇതൊന്നും രചിക്കപ്പെട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ ഇതൊന്നും രചിക്കപ്പെട്ടിട്ടില്ല. ഭാഗവതായാലും ഇതൊന്നും. കാരണം അവരൊക്കെ അന്ന് വരെയുള്ള കാലത്തുള്ളവരെന്താണ്? നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉള്ളവരായിരുന്നു. കലിയുഗം വന്നപ്പോഴാണ് എന്ത്? എല്ലാവരുടെയും ഓർമ്മയും ബുദ്ധിയൊക്കെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്നതൊന്നും രചിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം എല്ലാ ഇതും രചിക്കാനായിട്ട് ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചത് ആരാണ്? ഈ വേദവ്യാസൻ തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഭാഗവതം രചിച്ചതും മഹാഭാരതം രചിച്ചതും ഉപനിഷത്തുക്കള്, ഈ പുരാണങ്ങള് ഇതൊക്കെ എന്തിലാക്കി? ഇതൊക്കെ എഴുത്തിലാക്കി, എന്ന് വെച്ചാൽ ഗ്രന്ഥങ്ങളാക്കി മാറ്റി. അങ്ങനെ 4 വേദങ്ങളെ 4ആയിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? സാമവേദം, അഥർവവേദം, യജുർവേദം, യജുർവേദം, ഏതാണ്? ഋഗ്വേദം, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം അല്ലെ? അങ്ങനെ 4 വേദങ്ങളാക്കിയിട്ട് തിരിച്ചു. അപ്പൊ ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് കൊടുത്തു. നാരദ മഹർഷി പറഞ്ഞനുസരിച്ചാണ് വേദവ്യാസൻ എന്ത് ചെയ്യുന്നത്? 4 ഇതാക്കി ഡിവൈഡ് ചെയ്തത്. അതുകൊണ്ട് ഈ വേദങ്ങൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം മനുഷ്യരാല് രചിക്കപ്പെട്ടതല്ല എന്ത്? ഈ വേദങ്ങൾ ഭഗവാനിൽ നിന്ന് കിട്ടിയതാണ്. കാരണം മനുഷ്യര് പൊതുവെ എങ്ങനെയുള്ളവരാണ്? 4 തെറ്റുകൾ ആർക്കുണ്ട്? മനുഷ്യർക്കുണ്ട് അല്ലെ? മനുഷ്യരുടെ ഒരു പൊതുവായ സ്വഭാവത്തില് മനുഷ്യർക്ക് 4 തെറ്റുകൾ, 4 കുറ്റങ്ങൾ മനുഷ്യരെ പറയുന്നുണ്ട്. എന്തൊക്കെയാണത്? ഓർമ്മയുണ്ടോ? മനുഷ്യർക്കുള്ള 4 ന്യൂനതകള് ഏതാണ്? നമ്മള് എങ്ങനെയുള്ളവരാണ്? ഒന്നാമത്തെ നമുക്കറിയാം തെറ്റുപറ്റുന്നവരാണ് മനുഷ്യർ അല്ലെ? മനുഷ്യർക്ക് തെറ്റുപറ്റുന്നവരാണ്. രണ്ടാമത്തത് നമ്മള് മായയ്ക്ക് വശംവദരാകുന്നവരാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് എന്താണ്? ചതിക്കാനുള്ള പ്രവണത. ചതിക്കാനുള്ള പ്രവണത നമ്മളില് ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. ചതിക്കാനുള്ള പ്രവണത നമുക്കുണ്ട്. നമ്മള് മായയ്ക്ക് വശംവദരാകുന്നവരാണ്. പിന്നെ അതുപോലെ തന്നെ തെറ്റുപറ്റുന്നവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് മനുഷ്യർക്ക് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊന്നും രചിക്കാനുള്ള കഴിവ് ആർക്കില്ല? നമുക്കില്ല. അപ്പൊ 4 തെറ്റുകള് നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഈശോപനിഷത്ത് ശരിക്കും എന്താണ്? ശ്രുതിയുടെ ഭാഗമാണ് ഈശോപനിഷത്ത് എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. ഈശോപനിഷത്തിന് ശ്രുതിയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ശ്രീല പ്രഭാതർ പറഞ്ഞിരിക്കുന്നത്? ശ്രുതിയുടെ ഭാഗമായിട്ടാണ് ഈശോപനിഷത്തിനെ പറഞ്ഞിരിക്കുന്നത്. ശ്രുതി എന്ന് വെച്ചാൽ എന്താണ്? കേൾവി, കേട്ട് പഠിക്കുന്നതാണ് ശ്രുതി എന്ന് പറയുന്നത് അല്ലെ? കാരണം നമ്മൾ ഒരു കാര്യം കേട്ട് പഠിക്കുക, അതിനാണ് ശ്രുതി എന്ന് പറയുന്നത്. പക്ഷെ ആ കേൾക്കുന്നത് എവിടെ നിന്നായിരിക്കണം? ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ നിന്നായിരിക്കണം നമ്മൾ കേട്ട് പഠിക്കേണ്ടത് അല്ലെ? കാരണം നമുക്ക് കേട്ട് പഠിക്കുന്നതിനാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ ആ ശ്രുതി എപ്പോഴും എങ്ങനെയായിരിക്കണം? ആധികാരികമായിട്ടുള്ള ഉറവിടത്തിൽ നിന്നായിരിക്കണം അത് കേൾക്കേണ്ടത്. ശരിയായ ഉറവിടത്തിൽ അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കി പോകും. അപ്പൊ ശ്രുതി ശരിക്കും മാതാവിനെ പോലെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി മാതാവിനെ പോലെയാണെന്ന് പറയാം. കാരണം മാതാവ് എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അതുപോലെ തന്നെയാണ് വേദങ്ങളും ഒരു സത്യമാണ്. അത് ശരിയായ ഉറവിടത്തിൽ നിന്നാണ് നമ്മൾ അത് കേട്ട് പഠിക്കുന്നതെങ്കിൽ നമ്മൾ അറിഞ്ഞതെല്ലാം എന്താണ്? സത്യമായിരിക്കും. അപ്പൊ അത് നമ്മൾ വിശ്വസിക്കുകയാണ്. നമുക്കതിന് മാതാവിനെ പോലെയാണെന്ന് നമുക്കൊരു ഉദാഹരണം പറയാം. നമ്മള് അച്ഛൻ ആരാണെന്ന് ആരാ പറഞ്ഞു തരുന്നത്? അമ്മ പറഞ്ഞു തരും. അത് നമ്മള് വിശ്വസിക്കും അല്ലെ? അപ്പൊ സത്യം, അമ്മ എന്ന് പറയുന്നത് ഒരു സത്യമാണ് നമുക്ക്. അതുകൊണ്ടാണ് മാതാവിനെ പോലെയാണെന്നത് പറയുന്നത് തന്നെ. പിന്നെ അതുകൊണ്ട് ശ്രുതി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായപ്പോ ഇനി ശ്രുതിയിൽ നിന്ന് പിന്നെ അത് എന്താണ് പറഞ്ഞത്? ശ്രുതി വന്നു, പിന്നെ വന്നിട്ട് സ്മൃതി വന്നു അല്ലെ? സ്മൃതി പറഞ്ഞു. സ്മൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർത്ത് കേട്ട് എഴുതി വെക്കുന്നത്. അതെ. അപ്പൊ വേദങ്ങളുടെ 3 ഭാഗങ്ങളാണിത്. ശ്രുതി എന്ന് പറയുന്നതും സ്മൃതി എന്ന് പറയുന്നതും പിന്നെ അതുപോലെ തന്നെ ന്യായപ്രസ്ഥാനം. അതാണ് 3 ഭാഗങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ പറഞ്ഞു ശ്രുതി എന്ന് പറയുന്നത് നമ്മൾ കേട്ട് പറയുന്നത് അല്ലെ? എന്താ? കേട്ടിട്ട് പഠിക്കുന്നത്, അതാണ് ശ്രുതി എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തില് ഇപ്പൊ വേദങ്ങള് നമുക്ക് ഭഗവാനിൽ നിന്ന് ആർക്ക് കിട്ടി? ബ്രഹ്മാവിന് കിട്ടി. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അത് വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. വ്യാസദേവൻ അതിന് 4ആക്കി തിരിച്ചു. അപ്പൊ ഈ മഹർഷിമാരൊക്കെ അതെന്താണ്? കേൾക്കാണ് ചെയ്യുന്നത്. അവരിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ് കേട്ടു.
അതാണ് ശ്രുതി എന്ന് പറയുന്നത്. കേട്ടിട്ട് അവർക്ക്, അതായത് ശരിയായ ഉറവിടത്തിൽ നിന്ന് നമ്മൾ കേട്ടതാണ് ശ്രുതി. ഇനി സ്മൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഈ ബ്രഹ്മാവിൽ നിന്ന് ഇത് ഋഷിമാർക്കൊക്കെ കിട്ടിയിട്ട് ആ ഋഷിമാരത് സ്മരിച്ചിട്ട് അവരെന്ത് ചെയ്തു? അത് ഓർത്ത് അവർ എഴുതാണ് ചെയ്യുന്നത് അല്ലെ. അവർ ഓർക്കണേനെയാണ് നമ്മൾ എന്ത് പറയണത്? സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യാസമഹർഷിക്ക് ആര് പറഞ്ഞു കൊടുക്കുകയാണത്? നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ട് ആ സ്മൃതിയിൽ നിന്ന് രചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് എന്ത് പറയാം? സ്മൃതി പ്രസ്ഥാനം എന്ന് പറഞ്ഞാല് ആ ശ്രുതി എന്ന് വെച്ചാൽ കേൾക്കുന്നത്, സ്മൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മയിൽ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ് സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഏതൊക്കെ ഈ പുരാണങ്ങള്, 18 പുരാണങ്ങൾ, ഇതൊക്കെ എന്താണ്? ഇതിഹാസങ്ങള്, മഹാഭാരതം, രാമായണം, ഇതൊക്കെ എന്താണ്? സ്മൃതിയാണ്. ഇതൊക്കെ സ്മൃതിയാണ് ശരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തത് ആർക്കാണ്? ഇവർക്ക് പറഞ്ഞു കൊടുത്തു. അതിൽ നിന്ന് ശേഷം അത് കേട്ട് ഓർത്ത് ചെയ്യുന്നതാണ് ആര്? ഋഷിമാര് സ്മരിച്ചിട്ട് ചെയ്തുകൊണ്ട് ഇതിനെ നമുക്ക് എന്ത് പറയാം? സ്മൃതി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ശ്രുതിക്ക് ഒരിക്കലും ആരുണ്ടാവില്ല? രചയിതാവ് ഉണ്ടാവില്ല ഒരിക്കലും, അല്ലെ? ശ്രുതി എന്ന് പറയുന്നതിന് രചയിതാവ് ഉണ്ടാവില്ല. കാരണം അത് കേട്ടിട്ടുള്ളതാണ് ശ്രുതി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ അതിന് രചയിതാവ് ഉണ്ടാവില്ല. പക്ഷെ സ്മൃതി പ്രസ്ഥാനം എന്ന് പറയുന്നത് ആ കേട്ടത് ഋഷിമാർ എഴുതാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് രചയിതാവ് ഉണ്ടാകും എപ്പോഴും, അല്ലെ? അപ്പൊ ഇതാണ് ശ്രുതി സ്മൃതി തമ്മിലുള്ള വ്യത്യാസം. മനുസ്മൃതി എന്നൊക്കെ നമുക്ക് പറയാലോ. പിന്നെ ന്യായപ്രസ്ഥാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദാന്ത സൂത്രങ്ങളാണ് പറയുന്നത്. വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ എന്താണ്? വേദാന്ത സൂത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വേദങ്ങള് എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ കഴിയാത്തവർക്ക്, മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ സമയമില്ലാത്തവർക്കൊക്കെ അത് മനസ്സിലാക്കാനാവുന്ന വിധത്തില് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി, അതിന്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? വേദാന്ത സൂത്രം എന്ന് പറയണത്. അതായത് കുറെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വേദാന്ത സൂത്രത്തിൽ. വേദങ്ങളിൽ എന്താ പറഞ്ഞ? കുറെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വേദങ്ങളിൽ പറയുന്നത്. പക്ഷെ അതിനൊക്കെ എന്ത് കൊടുത്തിട്ടുണ്ടാവും? നോട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇന്നത് കൊണ്ട് ഇതിനിങ്ങനെ പറയുന്നു, ഇന്ന കാരണം കൊണ്ട് ഇത് ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ട് ഉണ്ടാവും. പക്ഷെ ഇത് മുഴുവനും മനസ്സിലാക്കാനോ വായിക്കാനുള്ള ആ വ്യാഖ്യാനങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ അതിനെല്ലാത്തിനും കൂടിയിട്ട് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, എല്ലാത്തിനും കൂടി ക്രോഡീകരിച്ചിട്ട് ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുക. അതിനാണ് നമ്മള് എന്ത് പറയുന്നത്? വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അതായത് യുക്തിക്കനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തില് ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്ക് തരാം. അതിനെയാണ് നമ്മൾ വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വേദങ്ങള് മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് വേദാന്ത സൂത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് 3 വിഭാഗങ്ങൾ പറഞ്ഞത്: ശ്രുതി പ്രസ്ഥാനവും, സ്മൃതി, പിന്നെ അതുപോലെ തന്നെ വേദാന്ത സൂത്രത്തിന്. പിന്നെ വന്നിട്ട് ഉപനിഷത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉപനിഷത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉപനിഷത്ത് എന്നാ പറയുന്നത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് ഉപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇരിക്കുക എന്നാണ് അർത്ഥം. നിഷത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തിരിക്കുക. അപ്പൊ ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തിരിക്കുക. ആരുടെ അടുത്താണ് നമുക്ക് ഇരിക്കേണ്ടത്? ഗുരുവിന്റെ അടുത്തിരിക്കുക. ആത്മീയമായിട്ടുള്ള ഒരു ഗുരുവിന്റെ അടുത്തിരിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടാണ്? ജ്ഞാനം കിട്ടാണ്. നമ്മൾ അജ്ഞാനം നശിച്ചു പോകാണ് ചെയ്യുന്നത്. ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മൾ ഇരിക്കുമ്പോ ഗുരു നമുക്ക് എന്താണ്? രഹസ്യമായിട്ട് അജ്ഞാനം പറഞ്ഞു തരും. അറിവ്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ അജ്ഞാനം ഇല്ലാതാകും, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഗുരുവിന്റെ അടുത്ത് ഇരിക്കുക. അപ്പൊ നമുക്ക് ഒരു ജ്ഞാനം കിട്ടും, അജ്ഞാനം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും എന്താണ്? സംബന്ധ തലത്തിൽ, അതായത് ഭഗവാനെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ 108 ഉപനിഷത്തുകളാണ് പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. കുറെ ഉപനിഷത്തുകളുണ്ട്, കുറെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ 108 ഉപനിഷത്തുകള് പ്രധാനമായിട്ട് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 11 ഉപനിഷത്തുകളാണ് പറയുന്നത്. അതില് ഒരെണ്ണാണ് നമ്മൾ ഈ പറയുന്ന ഈശോപനിഷത്ത്. അത് യജുർവേദത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഏത് പറയുന്നത്? ഈശോപനിഷത്ത് പറയുന്നത്. ഇനി ഒരു ആത്മീയ ഗുരുവിന് വേണ്ട യോഗ്യതകളെ കുറിച്ച് മുണ്ടകോപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് വേദങ്ങളില് നല്ല അറിവുള്ള, ശരിയായ ഉറവിടത്തിൽ നിന്ന്
അദ്ദേഹം വേദ സന്ദേശം ശരിയായ രീതിയിൽ കേട്ട ഒരു വ്യക്തിയായിരിക്കണം. അപ്പോ വേദങ്ങളെ കുറിച്ചൊക്കെ ഒരു ഗുരു എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ നല്ല അറിവുള്ള വ്യക്തിയായിരിക്കണം. അദ്ദേഹം ശരിയായ ഉറവിടത്തിൽ നിന്ന് കേട്ടിട്ടായിരിക്കണം നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. പിന്നെ ബ്രഹ്മത്തെ കുറിച്ച് അറിയുള്ളവനായിരിക്കണം, ഭഗവാനെ കുറിച്ച് അറിയുന്നവനായിരിക്കണം ഒരു ഗുരു എന്ന് പറയുന്നത്. അതായത് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കണം ഗുരു എന്ന് പറയുന്നത്. യഥാർത്ഥ അറിവിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണനെ കുറിച്ച് നമുക്ക് ഭക്തനിൽ നിന്ന് എളുപ്പത്തിൽ പഠിക്കാം. അപ്പോ ആ ഗുരു എന്ന് പറയുന്നത് ആയിരിക്കണം ഭഗവാന്റെ ഭക്തനാരി, അതായത് നമ്മൾ പറഞ്ഞെന്താണ്, ഉത്തമാധികാരി അല്ലെ, അതായത് ഭഗവാന്റെ ഉത്തമ ഭക്തനായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന്, ആ ഗുരുപരമ്പരയിൽ നിന്ന് വന്ന വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഇത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം ആ ഗുരു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗുരുവിൽ നിന്ന് നമ്മൾ വിനയപൂർവ്വം ഉപദേശങ്ങള് മനസ്സിലാക്കി സ്വീകരിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് തത്വത്തില് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമുക്ക് അറിവ് നേടാനുള്ള 3 വഴികളെ കുറിച്ച് കൂടി പറയുന്നുണ്ട് ഇതില്. അറിവ് നേടാനുള്ള 3 വഴികള്, ഒന്ന് നമുക്ക് എന്ത് പറയാം? അനുമാനം എന്ന് പറയാം. അനുമാനം എന്ന് വെച്ചാൽ എന്താണ്? അനുമാനം എന്ന് വെച്ചാൽ അത് പൂർണ്ണമായിട്ട് ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന അറിവാണ് നമുക്ക് അനുമാനം എന്ന് പറയുന്നത്. രണ്ടാമത്തത് അനുമാന പ്രമാണം കഴിഞ്ഞാല് അനുമാനം പൂർണ്ണമായിട്ടുള്ളു. പിന്നെ നിഗമനം എങ്ങനെയായിരിക്കും? അത് അപൂർണമായിട്ടായിരിക്കും. നിഗമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഊഹിക്കുകയാണ് ചെയ്യണത്. അത് നമ്മൾ ഊഹിക്കുകയാണ്. ചിലപ്പോൾ അത് ശരിയാകണം എന്നില്ല, ചിലപ്പോൾ അത് ശരിയാകാം, നമുക്ക് ഉറപ്പില്ല എന്താണെന്നുള്ളത്. അപ്പൊ ഒന്നാമത്തത് അനുമാനം എങ്ങനെയായിരിക്കും? അനുമാനത്തില് അത് പൂർണ്ണമായിട്ടുള്ളതാണ്, ഭഗവാനിൽ നിന്ന് കിട്ടുന്നതാണ്, നമുക്ക് അനുമാന പ്രമാണം എന്ന് പറയാം. രണ്ടാമത്തത് നമ്മൾ ഈ പറഞ്ഞ നിഗമനം എങ്ങനെയായിരിക്കും? നമ്മൾ ഊഹിക്കുകയാണ് അതിങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? നിഗമനം എന്ന് പറയുന്നത്. മറ്റേ അനുമാനം ഭഗവാനിൽ നിന്ന് ഗുരുപരമ്പരയിലൂടെ താഴേക്ക് നമുക്ക് കിട്ടുന്നതാണ് അനുമാനം. അത് നമുക്കായി കിട്ടുന്ന അറിവ് നമുക്ക് എങ്ങനെ വരികയാണ്? ഗുരുപരമ്പരയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരണം. അപ്പൊ അതിന് നമുക്ക് യാതൊരു സംശയമില്ല. പക്ഷെ നിഗമനം അങ്ങനെയല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു കാര്യം ശരിയാണോ തെറ്റാണോ നമ്മൾ ഊഹിക്കും. ചിലപ്പോൾ അത് ശരിയാകാം, ചിലപ്പോൾ അത് തെറ്റാകാം. ലാസ്റ്റ് നമ്മളത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണെന്ന് ഉറപ്പുവരുത്തുക. അതാണ് നിഗമനം എന്ന് പറയുന്നത്. പിന്നെ ഒരെണ്ണം പറയണത് അനുമാനവും നിഗമനവും ഒന്ന് പ്രത്യക്ഷത്തിലുള്ളത്, നേരിട്ട് നമ്മൾ കാണുന്നത്. അത് പ്രത്യക്ഷത്തില് നമുക്കത് നേരിട്ട് കണ്ട് നമ്മൾ മനസ്സിലാക്കുന്നതാണ് എന്ത്? പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിലുള്ളത് അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം. അങ്ങനെ ശബ്ദ പ്രമാണം മീൻസ് ഏത്? നിഗമനം വരുന്നത്. അപ്പൊ 3 തരത്തിൽ നമുക്ക് പറയാം അറിവ് നേടാനുള്ളത്. ഒന്ന് പ്രത്യക്ഷ പ്രമാണം, ഒന്ന് രണ്ടാമത്തെ അനുമാനം, മൂന്നാമത്തെ നിഗമനം. അനുമാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, ഭഗവാനിൽ നിന്ന് ആ ഗുരുപരമ്പരയിലൂടെ നമുക്ക് നേടുന്നത്. അപ്പൊ അതെന്താണ്? അത് ശരിയായിട്ടുള്ള അറിവാണത്. നിഗമനം എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? നമ്മൾ ഊഹിക്കുന്നതാണ്. അത് സാങ്കല്പികമാണ്, നമുക്കത് ശരിയാകാം തെറ്റാകാം, നമുക്കത് ഉറപ്പില്ല. പിന്നെ പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നത്, നേരിട്ട് കാണുന്നതാണ് പ്രത്യക്ഷത്തില് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഒരു മിനിറ്റ്.
ഇനി ഒരു ഒരെണ്ണം കൂടി ഉണ്ടായിരുന്ന ദ്വിജബന്ധു, അതും കൂടി പറയണ്ടി അവതാരികയില്. ദ്വിജബന്ധു ആരാണെന്ന് ചോദിച്ചു. ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് ഉന്നത കുടുംബങ്ങളിൽ ജാതരായിട്ടും ഉചിതമായ യോഗ്യതകൾ നേടാതെ പോയവരെയാണ് എന്ത് പറയുന്നത്, ദ്വിജബന്ധു എന്ന് പറയുന്നത്. അതായത് ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങൾ നേടാതെ, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു പക്ഷെ ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങൾ നേടാത്ത പക്ഷം ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ദ്വിജബന്ധു എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും ആ ഗുണങ്ങൾ ഇല്ലെങ്കിൽ ആ വ്യക്തിയെ ദ്വിജബന്ധു എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ധ്യാന ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ചൊല്ലാം ഓരോരുത്തർക്കായിട്ട്. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ധ്യാനം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലാനുണ്ട് ഇനി? ഹരേ കൃഷ്ണ. കഴിഞ്ഞ എല്ലാവരും ചൊല്ലി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. എന്താ ഇതിൽ പറയുന്നത്? മീനിങ് കൊടുത്തിട്ടില്ല അല്ലെ. ഓം ഓം എന്ന് വെച്ചാ പരിപൂർണമായ വസ്തു, പൂർണ്ണം, പരിപൂർണമായതാണ് പൂർണ്ണം എന്ന് പറയണത്. അഥ അത്, ഇതം ഈ പ്രാതിഭാസിക പ്രപഞ്ചം, പൂർണ്ണ പൂർണ്ണത്തിൽ നിന്ന്, പൂർണ്ണം പൂർണ്ണമായ ഏകകം, ഉദച്യത്തെ നിർമ്മിക്കപ്പെടുന്നു, പൂർണ്ണസ്യ പരിപൂർണതയിൽ നിന്ന്, പൂർണ്ണം പൂർണ്ണതയുള്ള ഏകകം, ആദായ നീക്കം ചെയ്തു കഴിഞ്ഞാൽ, പൂർണ്ണം മുഴുവനായത്, ഏവം പോലും, അവശിഷ്യത്തെ അവശേഷിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? മീനിങ് വിവർത്തനം നോക്കാം നമുക്ക്. ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യാത്മ പുരുഷൻ സത്യവും
പൂർണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. അപ്പൊ ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എന്താണ്? പരിപൂർണമായിട്ടുള്ളതാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്നതെന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പൊ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം എങ്ങനെയുള്ളതായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അപ്പൊ ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് എത്രത്തോളം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ ഉണ്ടാവാണ്? സമ്പൂർണനായി തന്നെ നിലനിൽക്കാണ്. അപ്പൊ ഭഗവാൻ പരമസത്യമായിട്ടുള്ളതായത്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാൻ സത്യവും പൂർണ്ണവും ആയതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് എത്രത്തോളം പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ നിലനിൽക്കുന്നു എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം പറയണത്. അതായത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എങ്ങനെയാണ്? സത്യവും പൂർണ്ണവും ആയതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ പരിപൂർണനാണ്, അതുകൊണ്ട് തന്നെ ഭഗവാൻ പൂർണ്ണനാണ്. പൂർണ്ണതയിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങൾ തന്നെയായിരിക്കും. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായി തന്നെ നിലനിൽക്കും. അപ്പൊ ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കുകയും ചെയ്യും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി മനസ്സിലായി. അതായത് ഭഗവാൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞൊരാള്? ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കും അല്ലെ? അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും ചെയ്യും? പൂർണ്ണങ്ങളായിരിക്കുകയും ചെയ്യും അല്ലെ? അതെല്ലാം പൂർണ്ണമായിരിക്കും. അപൂർണമായിരിക്കില്ല ഒരിക്കലും. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് എന്തൊക്കെ ഉത്ഭവിക്കും അതൊക്കെ പൂർണ്ണമായിരിക്കുകയും ചെയ്യും. ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പൊ ഭാവാർത്ഥം: പരമാത്മ സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം എന്നിവ പരിപൂർണ സത്തയുടെ ഭാഗികമായ സാക്ഷാത്കാരം മാത്രമാണ്. ഇപ്പൊ 3 സാക്ഷാത്കാരത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. പരമസത്യത്തെ നമുക്ക് 3 രീതിയിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനേതി, സത്യതേ നമ്മൾ കണ്ടു. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം ഇതെങ്ങനെയാണ്? ഭാഗികമായ സാക്ഷാത്കാരമാണത്. പൂർണ്ണമായ സാക്ഷാത്കാരം എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ പരമാത്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തിനെ കുറിച്ച് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ? ഭഗവാൻ ഒരു പ്രകാശ രൂപത്തിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ പരമസത്യത്തെ നമ്മളൊരു പ്രകാശ രൂപത്തില് സാക്ഷാത്കരിക്കുക, അത് മനസ്സിലാക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാന്റെ, അതായത് ആ പരമസത്യത്തെ നമ്മൾ എന്താണ്? ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിന്റെ രൂപത്തില് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുക, മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ആരെ കുറിച്ച് അറിയുന്നില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അതും ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരം മാത്രമാണ് എന്ന് പറയണം. അപ്പൊ പരമാത്മാ സാക്ഷാത്കാരവും ബ്രഹ്മസാക്ഷാത്കാരവും എങ്ങനെയുള്ളതാണ്? ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമാണ്. ഭഗവാനാണ് എന്ത്? സാക്ഷാത്കാരത്തില് നമുക്ക് പരിപൂർണ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവാൻ എങ്ങനെയാണ്? സത്ത് ചിത്താനന്ദ വിഗ്രഹനാണ്. ആര്? ഭഗവാൻ സത്ത് ചിത്താനന്ദനാണ്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സനാതനമായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്തത്. ചിത്ത് എന്ന് പറഞ്ഞാല് പൂർണ്ണമായിട്ടുള്ള അറിവ്, ജ്ഞാനം, അറിവാണ് എന്ത്? ചിത്ത്. ആനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആനന്ദം. അപ്പൊ സത്ത് ചിത്ത് ആനന്ദം എന്ന് പറഞ്ഞ എന്താണ്?
ഒരിക്കലും നശിക്കാത്ത പരിപൂർണമായിട്ടുള്ള അറിവ്, ആ ഒരു ആനന്ദം നമുക്ക് കിട്ടുന്നത്. അതാണ് സത്യചിത്ത ആനന്ദം എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് കിട്ടുക, അറിവ് കിട്ടുക നമുക്ക്. അപ്പൊ അതാണ് ആര്? ഭഗവാൻ. സത്യചിത്താനന്ദനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. സച്ചിദാനന്ദൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ സച്ചിദാനന്ദനാണ്. വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണ സത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നെങ്കിൽ അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവരെങ്കിൽ അവിടെ നിന്ന് പൂർണ്ണമാകാനിടയില്ല. അപ്പോ വിഗ്രഹം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? രൂപം എന്നാണ് അർത്ഥം. അപ്പൊ പൂർണ്ണ സത്ത രൂപരഹിതനല്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല എന്ന് പറയുന്നത്. രൂപരഹിതനായിരുന്നെങ്കിൽ എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ സൃഷ്ടികളൊക്കെ എങ്ങനെയാണ്? പൂർണ്ണമാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികളെല്ലാം പൂർണ്ണമാണെങ്കിൽ ഒരിക്കലും എന്തെങ്കിലും കുറവ് ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാനെ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? പൂർണ്ണനാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ പരിപൂർണനായിട്ട് തന്നെ നിലനിൽക്കുക ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികളും പൂർണ്ണമാണ്, ഭഗവാൻ പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. ഭഗവാന് അവ്യക്തിഗതവാദികളില് ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നവര് അവര് അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കി തരാണ് ഭഗവാൻ എങ്ങനെയല്ല? ഭഗവാൻ രൂപമില്ലാത്തവനല്ല, ഭഗവാൻ രൂപരഹിതനല്ല എന്ന് പറയണം. ഭഗവാന് ഒരു രൂപമുണ്ട്. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്ന എല്ലാ സൃഷ്ടികളും എങ്ങനെയുള്ളതാണ്? പൂർണ്ണമാണ്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികൾ പൂർണ്ണമാണെങ്കിൽ ഭഗവാൻ എങ്ങനെയായിരിക്കും? പരിപൂർണനായിരിക്കും. അല്ലാതെ ഭഗവാൻ അപൂർണനല്ല എന്നിവിടെ പറയാണ്. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്, അവയൊക്കെ പൂർണ്ണതയുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ അനന്ത ശക്തികൾ അതൊക്കെ എങ്ങനെയുള്ളതാണ്? പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശക്തികളെല്ലാം തന്നെ. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. അപ്പൊ പ്രപഞ്ചത്തിലുള്ള മറ്റൊരു ഏകവും എന്ത് ചെയ്യാറില്ല? നിലനിൽപ്പിന് വേണ്ടിയിട്ട് അധിക ശ്രമം നടത്താറില്ല. അതായത് പൂർണ്ണ ബോധമുള്ളവന് പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. എന്തിനെ കുറിച്ചാ പറയുന്നത്? ഇവിടെ ജീവാത്മാക്കളെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറഞ്ഞ? പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പരിപൂർണമായ സത്ത, പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം അല്ലെ? എല്ലാ കാര്യങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടുന്നത്. കാരണം അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ആ മനുഷ്യജന്മം തരുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആ ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടുന്നത് തന്നെ. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ മനുഷ്യജന്മത്തില് നമുക്ക് ആ പരിപൂർണതയെ സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും ആ ജനന മരണ ചക്രത്തില് പെട്ടുഴഞ്ഞു പോകാണ് ചെയ്യുന്നത്. നാം ജീവിതത്തിലെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട്, അതിന്റെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പ്രകൃതിയിലെ ഈ വിഭവങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് പാടില്ല. ഇന്ദ്രിയാസ്വാദനമാകുന്ന ജീവിതം മായയാണ്. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ജീവിതം എങ്ങനെയുള്ളതാണ്? അത് മായയാണ്. നമ്മളെ ഇന്ദ്രിയങ്ങള് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. അല്ലാത്ത നമ്മുടെ ജീവിതം എന്താണ്? മായയാണ്. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമാണ്. പൂർണ്ണ സത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കാനാവില്ല.
അപ്പൊ എന്താണ് പറഞ്ഞത്? കൈകള് നമ്മളെ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് പൂർണ്ണ ഏകകമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. അത് ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിനെന്ത് സംഭവിക്കുന്നത്? അതിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ആ ജീവാത്മാവിനെ പരിപൂർണ സംതൃപ്തി ലഭിക്കാനാവില്ല. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? മായയ്ക്ക് വശംവദനാകാണ് ചെയ്യുന്നത്. അത് എപ്പോഴാണോ അത് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്നത് അപ്പോഴാണ് അതിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നത്. മനുഷ്യ ജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഒരു മനുഷ്യ ജന്മത്തിന് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? പൂർണ്ണ സത്തയുടെ, അതായത് പരമാത്മാവിന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലാണ് അതിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? എല്ലാ സേവനങ്ങളും എന്ത് വേണം? പൂർണ്ണ സത്യവുമായിട്ട് പരമസത്യവുമായിട്ട് പൊരുത്തപ്പെടാത്തോളം കാലം എന്താണ്? അത് അപൂർണമായിട്ട് തന്നെ നിലനിൽക്കാണ് ചെയ്യുന്നത്. എല്ലാ പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. അപ്പൊ എല്ലാതും പൂർണ്ണ സത്തയുമായിട്ട് ബന്ധപ്പെടുത്തി കൊണ്ടിരുന്നാൽ, അതായത് എല്ലാം ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ചേർന്ന് നിൽക്കുന്ന എല്ലാ അംശങ്ങളും പൂർണ്ണങ്ങളാവാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എന്ത് ചെയ്താലും പിന്നെ അതിനെന്ത് സംഭവിക്കാണ്? അത് പൂർണ്ണമായിട്ട് മാറാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. അപ്പൊ എന്തെങ്കിലും വിട്ടുണ്ടെങ്കിൽ അതിൽ പറയാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വേദം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വേദം എന്നാൽ അറിവ്. അറിവ്. വേദം എന്നാൽ അറിവ്. ഒരു ഭക്താത്മാവിന് കാണുന്ന 4 ന്യൂനതകൾ എന്തൊക്കെയാണ്? തെറ്റുപറ്റുന്നവരാണ്. മായയ്ക്ക് വശംവദരാകുന്നവരാണ്. ചതിക്കാനുള്ള പ്രവണത. ചതിക്കാനുള്ള പ്രവണതയുണ്ട്. പിന്നെ നമ്മുടെ അപൂർണങ്ങളാണ്. വേദത്തിന്റെ മറ്റൊരു പേരെന്താണ്? വേദത്തിന് ശബ്ദപ്രമാണം. നമ്മൾ പറഞ്ഞില്ലേ, ശബ്ദപ്രമാണം എന്നും കൂടി പറയും വേദത്തിന്. കാരണം വേദങ്ങൾക്ക് ശരിക്കും ആരില്ല? ഒരു രചയിതാവില്ല എന്ന് നമ്മൾ കണ്ടു അല്ലെ. ഭഗവാനിൽ നിന്നാണ് നമുക്ക് ആ വേദങ്ങൾ കിട്ടിയത്. അതുകൊണ്ട് വേദത്തിന് വേറെ എന്ത് നമുക്ക് പറയാം? ഭഗവാന്റെ ശബ്ദാവതാരമാണ്. അപ്പൊ ശബ്ദപ്രമാണം എന്ന് കൂടിയിട്ട് നമുക്ക് വേദങ്ങളെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ വേദങ്ങളെ വേറെ എന്താ പറയാ? ശബ്ദപ്രമാണം എന്നും വിളിക്കാനായിട്ട് സാധിക്കും. അടുത്തത്, വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? വൈദിക പ്രമാണത്തെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ തന്നെ ശബ്ദാവതാരമായി. അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വൈദിക ജ്ഞാനം, ഈ വേദങ്ങൾ നമുക്ക് എങ്ങനെയാ കിട്ടിയത്? ശ്രവണത്തിൽ കൂടി ലഭിച്ച ജ്ഞാനമാണത് അല്ലെ. അത് എങ്ങനെ കിട്ടുന്നത്? നമുക്ക് ശ്രവണത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അതിനെന്ത് പറയണത്? ശബ്ദപ്രമാണം എന്ന് വിളിക്കാനായിട്ട് കാരണം. ഇപ്പൊ ശ്രുതി നമ്മൾ പറഞ്ഞു, ശ്രുതിയിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ വേദങ്ങള് കിട്ടുന്നത്. അതിനൊരു രചയിതാവില്ല. നമ്മളത് ശ്രവണത്തിലൂടെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നമുക്ക് എന്ത് പറയാം? ശബ്ദപ്രമാണം എന്ന് വിളിക്കാം. അതിനെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം ഇത് നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? കേൾവിയിലൂടെയാണ് നമ്മളത്. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി എന്ന് പറയുന്നുണ്ട് കേട്ടാ. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. ശബ്ദപ്രമാണം എന്ന് വെച്ചാൽ ശ്രുതി എന്നാണ് പറയുന്നത്. ശ്രുതി എന്നും പറയാം നമുക്കതിന്. ഇപ്പൊ ശ്രവണത്തിലൂടെ കേൾക്കുന്നത് കൊണ്ട് ശബ്ദപ്രമാണം നമുക്ക് പറയാം. വൈദിക ജ്ഞാനത്തെ ശ്രുതിയിൽ കൂടെ, ശ്രുതി എന്താന്ന് വെച്ചാൽ ശ്രവണം തന്നെയല്ലേ പറയുന്നത്. ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം, ഇന്ദ്രിയ അതീതമായ ജ്ഞാനം. അതുകൊണ്ട് അതിന് ശബ്ദപ്രമാണം. ഇവിടെ എഴുതിയിരിക്കുന്ന ഞാൻ വായിക്കാം ജസ്റ്റ്. വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കുന്നു. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനം. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി വേദാധികാരമുള്ളവരിൽ നിന്നും ശ്രവിക്കണം. കേട്ടോ? അപ്പൊ എന്തുകൊണ്ടാണ് വൈദിക ജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്ന് വിളിക്കാൻ കാരണം?
ശ്രുതി നമ്മളത് കേട്ടിട്ട് മനസ്സിലാക്കുന്നതാണ് അല്ലെ. നമുക്ക് അതിനെന്തില്ല, രചയിതാവില്ല. ഇതാവില്ല. അപ്പൊ അതുകൊണ്ട് ശ്രുതിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അതിനെ നമ്മൾ ശബ്ദ പ്രമാണം എന്ന് വിളിക്കാനായിട്ട് കാരണം. അപ്പൊ വേദങ്ങളുടെ മറ്റൊരു പേരെന്നുള്ളത് ശ്രുതി എന്ന് എഴുതിയാലും മതി, ശബ്ദ പ്രമാണം എന്ന് എഴുതേണ്ട ശ്രുതി എന്ന് എഴുതിയാൽ ആയിരിക്കും ഇത്തിരി കൂടി കറക്റ്റ് ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്, ശ്രുതി അല്ലെങ്കിൽ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അടുത്തത്, ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്താണ്? പരമ്പരാഗതമായി പരമ്പരാഗത ഗുരുവിൽ നിന്നും വരുന്ന ആളായിരിക്കും. പരമ്പരാഗത ആ ഗുരു പരമ്പരയിൽ കൂടി വരുന്ന വ്യക്തി ആയിരിക്കണം. ഭഗവാനെ അറിഞ്ഞിരിക്കണം. ഭഗവാനെ കുറിച്ച്, ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ വൈദിക ജ്ഞാനം ശരിയായ സ്രോതസ്സിൽ നിന്ന് നേടിയ വ്യക്തിയായിരിക്കണം അല്ലെ. ശരിയായ സ്രോതസ്സിൽ നിന്നായിരിക്കണം ആ ഒരു ജ്ഞാനം നേടേണ്ടത്. അല്ലാത്ത പക്ഷം അതാരെല്ലാം വിശ്വസനീയമായിരിക്കണം എന്നില്ല നമുക്ക്. കാരണം ആധികാരികമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. പിന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കണം. ഇതൊക്കെയാണ് ആരുടെ യോഗ്യത? ഒരു ഗുരുവിന് വേണ്ട യോഗ്യത. ഒന്ന് പരമ്പരയിൽ നിന്ന് വന്ന വ്യക്തിയായിരിക്കണം, ഭഗവാനെ കുറിച്ച് സത്യം മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കണം, ആധികാരികമായ സ്രോതസ്സിൽ നിന്നായിരിക്കണം അറിഞ്ഞിരിക്കേണ്ടത്, ഈ വൈദിക ജ്ഞാനം നേടേണ്ടത്. തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായി തിരിച്ചതാരാണ്? വ്യാസമഹർഷി. എന്തുകൊണ്ടാണ് അത് തിരിക്കാൻ കാരണം? കുറച്ചുകൂടെ ലളിതമാക്കാൻ, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം നമുക്കറിയാം കലിയുഗത്തിലെ ജനങ്ങള് പൊതുവെ എങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് 4 ആക്കിയിട്ട് തിരിച്ചത്. ഏതൊക്കെയാണത്? യജുർവേദം, സാമവേദം, ഋഗ്വേദം, അഥർവവേദം. അപ്പൊ എന്തുകൊണ്ടാണ് തിരിക്കാൻ കാരണം? ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങളായ സ്ത്രീവർഗത്തെയും ശൂദ്രവർഗത്തെയും ദ്വിജബന്ധു വർഗത്തെയും പരിഗണിച്ചുകൊണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതായത് കലിയുഗത്തിലെ ജനങ്ങളെ ഉദ്ദേശിച്ചെന്ന് പറയാം. ദ്വിജബന്ധു എന്നല്ല എന്താണ് അർത്ഥാക്കുന്നത്? ബ്രാഹ്മണരിൽ ജനിച്ചിട്ടും ബ്രാഹ്മണരുടെ ധർമ്മം അറിയാത്തവർ. അതെ, അതായത് ബ്രാഹ്മണ കുലത്തില് ജനിച്ചെങ്കിലും ആ ക്വാളിറ്റി അവർക്ക് ഇല്ലാതെ പോവാണെങ്കിൽ, ആ കുലത്തില് ജനിച്ചു പക്ഷെ എന്താണ് ആ ധാർമ്മിക ഗുണങ്ങളൊന്നും നേടാത്ത വ്യക്തിയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? ദ്വിജബന്ധു എന്ന് പറയാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഇടയായത്? ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ് വ്യാസമഹർഷി ഭാഗവതം രചിക്കാൻ കാരണം? പുരാണങ്ങളും വേദങ്ങളും ഒക്കെ രചിച്ചിട്ടും തൃപ്തി വരാത്ത കാരണം കൊണ്ട്. കാരണം കുറെ രചിച്ചു, നമ്മൾ പറയും മഹാഭാരതം രചിച്ചു, 18 പുരാണങ്ങള്, 4 വേദങ്ങള്, ഉപനിഷത്തുകൾ, ഇതൊക്കെ രചിച്ചു. പക്ഷെ അദ്ദേഹത്തിന് എന്ത് കിട്ടിയില്ല? സംതൃപ്തി വന്നില്ല. വേണ്ടത്ര സംതൃപ്തി വരാത്തത് കൊണ്ട് നാരദ മഹർഷി നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാൻ പറയാണ് അല്ലെ. അങ്ങനെയാണ് എന്ത് രചിക്കുന്നത്? ഭാഗവതം രചിക്കുന്നത്. വേദാന്ത സൂത്രം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വേദങ്ങളുടെ ക്യാപ്സൂൾ, വേദങ്ങളുടെ സത്ത എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ വേദങ്ങളുടെ ഒരു ക്യാപ്സ്യൂള് അത് പറയാം നമുക്ക്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അതായത് സകല വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹം, ഒരു സമ്മറിയാണ് എന്ത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. എല്ലാ വൈദിക ജ്ഞാനത്തിന്റെയും ഒരു സമ്മറി. ഇത് മുഴുവനും നമുക്ക് വായിച്ചു മനസ്സിലാക്കാൻ പറ്റില്ല, അതിന്റെ കാര്യങ്ങളൊന്നും അറിയാത്തവർക്ക് അതൊരു സമ്മറി ആയിട്ട് കൊടുക്കുക. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. ഇനി ധ്യാന ശ്ലോകം എന്താണ്? ധ്യാന ശ്ലോകം പൂർണ്ണമിതം ഓം പൂർണ്ണമദ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ എന്താണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്? എന്താണ്? ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നതും പൂർണ്ണമാണ്. പിന്നെയും ഭഗവാൻ പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നെല്ലാം ഉണ്ടാകുന്നെല്ലാം പൂർണ്ണമാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. എന്നിട്ടും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുകയാണ് ചെയ്യുന്നത്.
മനുഷ്യ ജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഭഗവാനിൽ ഭഗവാൻ സാക്ഷാത്കാരം നേടുമ്പോഴാണ് നമുക്ക് മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുമ്പോൾ അല്ലെ, ഭഗവത് സാക്ഷാത്കാരം നേടിയാലാണ് മനുഷ്യജന്മത്തിന് എന്ത് കിട്ടുന്നത്? പരിപൂർണത കിട്ടുന്നത്. സാക്ഷാത്കാരം നേടാത്തോളം നമുക്ക് എന്ത് കിട്ടില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ എപ്പോഴാണോ ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്, അല്ല ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്, അപ്പോഴാണ് എന്ത് കിട്ടുന്നത്? മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. സത്ചിത്ത് ആനന്ദം എന്താണെന്ന് വ്യക്തമാക്കുക. സത്ചിത്ത് ആനന്ദം എന്ന് വെച്ചാൽ എന്താണ്? നശിക്കാത്തത്, ജ്ഞാനമുള്ളത്, പരമാനന്ദം ലഭിക്കുന്നത്. പരമാനന്ദം, അതായത് നമുക്ക് പരമാനന്ദം ലഭിക്കാണ്, പരമാ സാക്ഷാത്കാരം. അതായത് സത്ചിത്ത് ആനന്ദം എന്ന് പറഞ്ഞാല് സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത് അല്ലെ. ചിത്ത് എന്ന് വെച്ചാല് അറിവ്. ശാശ്വതമായിട്ടുള്ള അറിവ് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. ആനന്ദം എന്ന് വെച്ചാൽ പരമാനന്ദം. അപ്പൊ സത്ചിത്ത് ആനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാശ്വതമായിട്ടുള്ള അറിവ് ഉണ്ടാവുക, ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ്. അപ്പൊ നമുക്ക് എന്താണ്? ഫുള്ള് ആനന്ദം കിട്ടാണ് നമുക്ക്. അതാണ് സത്ചിത്ത് ആനന്ദം എന്ന് പറയുന്നത്. ഭഗവാൻ സത്ചിത്ത് ആനന്ദനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടുകയാണ്? ആ സത്ചിത്ത് ആനന്ദം.